കന്നുകാലികൾക്ക് ജലദോഷവും ചുമയും വന്നാൽ എന്ത് ചെയ്യണം? ജലദോഷം മാറാനായിട്ട് പുട്ടുകുടം പോലെയുള്ള പാത്രത്തിൽ നന്നായി വെള്ളം തിളപ്പിച്ച് പശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അല്പം വിക്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ആവി വരും. ആ ആവി ശ്വസിപ്പിക്കുക നന്നായിട്ട്. അപ്പോൾ ജലദോഷം മാറുന്നുണ്ടാവും. ചുമ മാറാനായിട്ട് നാറ്റ് കഫ് ലിക്വിഡ് എന്നൊരു മരുന്നുണ്ട്, അല്ലെങ്കിൽ കഫ്ലോൺ പൗഡർ. ഇതിലേതെങ്കിലും ഒന്നും മതി. നാറ്റ് കഫ് ആണെങ്കിൽ 30 മില്ലി വെച്ച് 2 നേരവും കൊടുക്കാം. 2-3 ദിവസം കൊടുത്താൽ മതിയാവും. കഫ്ലോൺ പൗഡർ ആണെങ്കിൽ 50 ഗ്രാം വീതം 2 നേരവും ഒരു വലിയ പശുവിന് നൽകാവുന്നതാണ്. പനിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറുടെ സഹായം തേടി ചികിത്സിക്കേണ്ടതുമാണ്.